हेलो एवरीवन, वेलकम बैक टू डॉक्टर हनान्स डेंटल वर्ल्ड। അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനൊരു വലിയ കാരണമുണ്ട്. ഇന്ന് കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. മാരേജ് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും വിചാരിച്ചു തിരിച്ചു വരുന്ന വഴി നമ്മുടെ കുതിരാനൂർ ടണൽ വഴി വരാമെന്ന്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്തിനാ അതുവഴി വരുന്നതെന്ന് അല്ലേ. ആക്ച്വലി വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ഈ സ്ഥലം അതും തമ്മിലൊരു ബന്ധമില്ലല്ലോ. കൊറോണ ആയതുകൊണ്ട് ഔട്ടിങ്സ് ഒക്കെ ലിമിറ്റഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താ തീരുമാനിച്ചിരുന്നത് വെച്ചാൽ, ബ്രദറിനെ ഏതായാലും എയർപോർട്ടിൽ വിടാൻ പോകുന്ന സമയത്ത് ഭയങ്കര കുലുക്കട്ടോടെ ബ്രദറിനെ ഏതായാലും വിടാൻ പോകുമ്പോൾ നമുക്ക് കുതിരാഞ്ഞൂർ വഴി വന്ന് ഒരു വ്ളോഗ് ചെയ്യാമെന്നാണ്. പക്ഷേ ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് അവൻ്റെ ഫ്ലൈറ്റ് കാലിക്കറ്റ് ആയിരുന്നു. സോ അത് കാരണം അത് അവിടെ ഫ്ലോപ്പായി. അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ആ വഴി അല്ലെങ്കിൽ കൂടെ ഹസ്ബൻഡ് പെട്ടെന്ന് പറഞ്ഞത് നമുക്ക് ഏതായാലും തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഈ കുതിരാഞ്ഞൂർ വഴി വരാമെന്ന്. അപ്പോൾ ഇനി എല്ലാ വിശേഷങ്ങളും ഞാൻ പോകെ പോകെ പറയാം. ഓക്കെ, ഒരാള് ഭയങ്കര ഹാപ്പി ആണ് കേട്ടോ. ലൈറ്റ് കാണിച്ചു കൊടുക്ക്, പോച്ചത്തെ ലൈറ്റ് കാണിച്ചു കൊടുക്ക്, കാണിക്കേ ലൈറ്റില്. അല്ല, സാഹിലിന്റെ വാച്ചിൽ ലൈറ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ മാരേജ് വെനു എത്തി. പെരിന്തൽമണ്ണ അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ. ബ്രൈഡ് ആൻഡ് ഗ്രൂം വെറ്റിനറി ഡോക്ടേഴ്സാണ് കേട്ടോ. അങ്ങനെ ഫംഗ്ഷനൊക്കെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിപ്പോൾ മാരേജ് ഫംഗ്ഷൻ്റെ ഹാളിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ സ്ട്രെയിറ്റ് നമ്മുടെ ലക്ഷ്യം കുതിരാഞ്ഞൂർ പോവുകയാണ്. എത്ര കിലോമീറ്റേഴ്സാ നമുക്ക് ഇവിടുന്ന്? ഓൾമോസ്റ്റ് 70+ 72 കിലോമീറ്റേഴ്സ് ഉണ്ട് പെരിന്തൽമണ്ണയിൽ നിന്ന്. സോ പെരിന്തൽമണ്ണയിൽ നിന്ന് ചെർപ്പളശ്ശേരി, ദെൻ അഗെയിൻ ഒറ്റപ്പാലം, ആ വഴിയാണ് നമ്മൾ പോകുന്നത് കുതിരാനൂർ. ഓക്കെ, അപ്പോൾ 72 കിലോമീറ്റേഴ്സ്, ഒരുപാടുണ്ട്. അപ്പം ഏതായാലും പോണ വഴി നല്ല നല്ല ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. അവർ ജേർണി വാസ് ക്വൈറ്റ് അഡ്വെഞ്ചറസ്. ഒരു സെമി ഫോറസ്റ്റ് പോലത്തെ ഏരിയയിലൂടെയൊക്കെ ഞങ്ങൾ പോയി. ശരിക്കും മൂന്നാറൊക്കെ പോകുന്ന ഒരു ഫീലിംഗ്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള റോട്ടിലൂടെയൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് ആളും മനുഷ്യനൊക്കെ ഉള്ള റോട്ടിലൂടെ പോകുമ്പോഴാണ് ഒരു സമാധാനം. പക്ഷേ ഡേ ടൈം ആയതുകൊണ്ട് ഐ വാസ് എ ലിറ്റിൽ ഫൈൻ. ഞങ്ങൾ മൂന്നാറ് പോയ സമയത്ത് എൻ്റെ ഈ പേടി കാരണം ട്രാവലൊന്നും ഞങ്ങൾക്ക് അത്രയ്ക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല കേട്ടോ. ബട്ട് സ്റ്റേ വാസ് സൂപ്പർബ്. അങ്ങനെ നമ്മൾ ഹൈവേ എത്തി. വെഹിക്കിൾസൊക്കെ കുറവായിരുന്നു കേട്ടോ ഇന്ന്. ഉച്ച കഴിഞ്ഞ സമയം ആയതുകൊണ്ട് വെയിലും ഉണ്ടായിരുന്നില്ല. ആകാശമൊക്കെ നല്ല ഗ്രേ കളർ ക്ലൗഡ്സ് മൂടിയിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ ട്വിൻ ട്യൂബ് ഹൈവേ ടണലായ നമ്മുടെ കുതിരാൻ ടണൽ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറ്റ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദ കുതിരാൻ ഹിൽസ്, വിച്ച് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദ വെസ്റ്റേൺ പാർട്ട് ഓഫ് അന്നാമലൈ ഹിൽസ്. ആൻഡ് ദീസ് ഹിൽസ് ആർ ഓൾസോ എ നോട്ടിഫൈഡ് വൈൽഡ് ലൈഫ് സാങ്ച്വറി. കുതിരാൻ ടണൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ 544 വിച്ച് ഈസ് ഓൺഡ് ആൻഡ് ഓപ്പറേറ്റഡ് ബൈ ദ നാഷണൽ ഹൈവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യ. ഇത് കേരളത്തിലെ ആദ്യത്തെ റോഡ് ട്രാൻസ്പോർട്ടിനായിട്ടുള്ള ടണലാണ്. ആൻഡ് ഇറ്റ് ഇസ് ഓൾസോ ദ ലോങ്ങസ്റ്റ് 6-lane റോഡ് ടണൽ ഇൻ സൗത്ത് ഇന്ത്യ. ഒരുപാട് ബൈക്ക് യാത്രക്കാരൊക്കെ സൈഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മേ ബി ഗ്യാങ് ആയിട്ട് വന്നതാവും. ഒരുമിച്ച് ടണൽ പാസ് ചെയ്യാനാവും ചിലപ്പോൾ. സോ ഹിയർ വി ഗോ. കാറിൻ്റെ ഗ്ലാസസ്സൊക്കെ ക്ലോസ് ആയതുകൊണ്ട് സാധാരണ ടണലിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഘോര ശബ്ദമൊന്നും കേൾക്കാൻ പറ്റിയില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ ലാസ്റ്റ് ടൈം ഇതുപോലെ ടണൽ ക്രോസ് ചെയ്തത് മക്കത്ത് പോയപ്പോഴാണ്. ഒരുപാട് പ്രാവശ്യം അങ്ങനെ പോകാൻ സാധിച്ചിട്ടുണ്ട്. അന്നൊക്കെ അത് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. കുതിരാൻ ടണലിൽ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് 2016. പക്ഷേ ഒരുപാട് ജിയോളജിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ചാലഞ്ചസ് കാരണം ഓൾമോസ്റ്റ് മോർ ദാൻ എ ഡീക്കേഡ് എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ആക്ച്വലി വർക്ക് ഇസ് സ്റ്റിൽ അണ്ടർ പ്രോഗ്രസ്. ഒരു ട്യൂബ് മാത്രമല്ലേ ഓപ്പൺ ആയിട്ടുള്ളൂ.
കുതിരാൻ ടണൽ എന്ന് പറയുന്നത് ഒരു ട്വിൻ ട്യൂബ് ടണലാണ്. ദാറ്റ് ഈസ് ഇറ്റ് ഹാസ് ഗോട്ട് എ ലെഫ്റ്റ് ട്യൂബ് വിച്ച് ഇസ് 955 മീറ്റർ ആൻഡ് എ റൈറ്റ് ട്യൂബ് വിച്ച് ഇസ് 944 മീറ്റർ. ഇറ്റ് ഹാസ് ഗോട്ട് 6 ലെയിൻസ് ട്വോട്ടൽ ഇൻ ട്വിൻ ട്യൂബ് വിത്ത് എ ഡുവൽ കാരേജ് വേ, അതായത് 3 ലെയിൻസ് പെർ ട്യൂബ്. ടണലിൻ്റെ ഓപ്പറേറ്റിംഗ് സ്പീഡ് എന്ന് പറയുന്നത് ഫോർ ഓൾ ദ ലെയിൻസ് ഇറ്റ് ഇസ് 40 to 80 കിലോമീറ്റർ പെർ അവർ. ടണൽ ക്ലിയറൻസ് 10 മീറ്ററും വിഡ്ത്ത് 14 മീറ്ററുമാണ്. ബൂത്ത് ദ ടണൽസ് റെഡ്യൂസ് ടു ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ കൊച്ചി ടു കോയമ്പത്തൂർ ബൈ 3 കിലോമീറ്റർ ആൻഡ് ദേർ ബൈ ദ ട്രാവൽ ടൈം. മുൻപ് ഈ കുതിരാൻ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്നത് വാസ് എ മേജർ ട്രാഫിക് ബോട്ടിൽ നെക്ക് നാരോ പാസ് ആൻഡ് എൻ ആക്സിഡൻറ്റ് സ്പോട്ട് ഓൺ ദ ക്രൗഡഡ് തൃശ്ശൂർ പാലക്കാട് സ്ട്രെച്ച് ഓഫ് ദ നാഷണൽ ഹൈവേ 544. ഇനി കുറച്ച് ഡേറ്റ് സഹിതമുള്ള ഈ ടണലിനെ കുറിച്ചുള്ള ഫാക്ട്സ് അറിയാം. ഓഗസ്റ്റ് 2018 ഡ്യൂറിങ് ദ കേരള ഫ്ലഡ് ടൈമിലാണ് ഈ ടണൽ ഫസ്റ്റ് ഓപ്പൺ ചെയ്തത് ഫോർ ദ പാസേജ് ഓഫ് എമർജൻസി വെഹിക്കിൾസ്. പിന്നെ രണ്ടാമതായിട്ട് June 2019 ഈ ടണൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോർ 4 hours ഫോളോയിങ് എ ഗ്രിഡ് ലോക്ക് വിച്ച് വാസ് കോസ്ഡ് ഡ്യൂ ടു ആൻ ആക്സിഡൻറ്റ് അറ്റ് ദ കുതിരാൻ ബ്രിഡ്ജ്. അതിനുശേഷം പിന്നീട് January 2020 ദ ടണൽ വാസ് പാർഷ്യലി ഓപ്പൺഡ് ടു ഫെസിലിറ്റേറ്റ് പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യാസ് അണ്ടർഗ്രൗണ്ട് കേബിളിംഗ് ബിറ്റ്വീൻ തൃശ്ശൂർ ആൻഡ് പാലക്കാട്. ഫൈനലി July 31, 2021 നമ്മുടെ മിനിസ്റ്റർ ഓഫ് റോഡ്വേ ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് നിതിൻ ഗഡ്കരി ഇതിൻ്റെ 1 ട്യൂബിൻ്റെ ഓപ്പണിംഗ് അനൗൺസ് ചെയ്തത് സോഷ്യൽ പ്ലാറ്റ്ഫോമായ ട്വിറ്ററിലൂടെ. കുറേ കാലത്തിന് ശേഷം അങ്ങനെ കരിമ്പ് ജ്യൂസും കുടിച്ചു ഞങ്ങളന്ന്. അപ്പോൾ ഒരാൾ ഇവിടെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കുതിരാൻ വ്ലോഗ് സക്സസ്ഫുൾ ആയി. സാലുണ്ടല്ലേ മമ്മ പറയട്ടെ. അങ്ങനെ നമ്മുടെ കുതിരാൻ വ്ലോഗ് സക്സസ്ഫുൾ ആയി. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ഇക്കാക്കാണ് കേട്ടോ. സക്സസ്ഫുൾ എന്ന് പറഞ്ഞ പോരാ, സൂപ്പർ സക്സസ്ഫുൾ ആണ്. അത് മാത്രമല്ല, ലൈക്ക് ശരിക്കും അതൊരു 2 weeks മുൻപ് പ്ലാൻ ചെയ്തതായിരുന്നു, പിന്നെ അത് ഡ്രോപ്പ് ക്യാൻസൽഡ് ആയി. അത് അപ്പൊ അന്ന് തന്നെ ഞാനത് പ്ലാൻ ചെയ്തിരുന്നു എന്തായാലും പോണെന്നുള്ളത്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. നൈറ്റ് വ്യൂ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നു അല്ലേ. അതെ അതെ, രസമായിരിക്കും. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ അതിന്റെ അകത്ത്. അതെ, ഇക്കയാണ് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നത്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഇനി ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അതെല്ലാം ഞങ്ങള് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നതായിരിക്കും അല്ലേ. പിന്നെ തീർച്ചയായിട്ടും everything will be captured and shared. Yes. So ഇതുവരെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാള് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കണില്ല. അതെ, അപ്പോളേക്ക് ഇവിടെ ഒരാള്. അതുപോലെ തന്നെ അതോടൊപ്പം അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പൊ till then, this is bye from all of us.